ഉണ്ടാകും. സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് ഞായറാഴ്ച പ്രവർത്തിക്കുന്നതാണ്. 22-ാം തീയതി ഞായറാഴ്ചയും ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾ ഒഴിവാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. രാവിലെ 7 മണി മുതൽ 9 മണി വരെയാണ് കടകളുടെ പ്രവർത്തന സമയം. മാളുകൾക്ക് പ്രവർത്തിക്കാൻ അനുമതിയില്ല. കടകൾ സന്ദർശിക്കുന്നവർ ആദ്യ ഡോസ് വാക്സിനേഷനെങ്കിലും എടുത്തവരോ 72 മണിക്കൂറിനുള്ളിൽ RT-PCR നെഗറ്റീവ് ഫലം ലഭിച്ചവരോ 1 മാസത്തിനുള്ളിൽ കോവിഡ് ബാധിച്ച് രോഗമുക്തി നേടിയവരോ ആകുന്നതായിരിക്കും അഭികാമ്യം. പൊതുപരിപാടികൾക്ക് അനുമതിയില്ലെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക കൂട്ടായ്മകൾ ഉൾപ്പെടെ ജനങ്ങൾ കൂടുന്ന സംവിധാനങ്ങൾ ഒഴിവാക്കുന്ന രീതി പൊതുവിൽ തുടരേണ്ടതായിട്ടുണ്ട്. ആരാധനാലയങ്ങളിൽ പരമാവധി 40 പേർക്ക് പങ്കെടുക്കാം. കല്യാണങ്ങളിലും മരണാനന്തര ചടങ്ങുകളിലും പരമാവധി 20 പേർക്ക് പങ്കെടുക്കാവുന്നതുമാണ്. കേന്ദ്രത്തിൽ നിന്ന് വാക്സിൻ ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ വാക്സിനേഷൻ പൂർത്തിയാക്കാൻ കഴിയൂ. 60 വയസ്സിന് മുകളിലുള്ളവർക്കെല്ലാം നിശ്ചിത സമയത്തിനുള്ളിൽ വാക്സിൻ നൽകുമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം. Download Moj.